താങ്കളുടെ ഈ ബാല്യകാലത്തെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. പാലക്കാട് നിന്ന് വളരെ ഒരു ജോലി തേടി എറണാകുളത്തേക്ക് വന്ന ഒരു യുവാവായിരുന്നു. എങ്ങനെയാണ് ആ അനുഭവം പറയാൻ പറ്റുമോ? എങ്ങനെയാണ് ഈ മഹാനഗരത്തിൽ വന്ന് അവിടെ തൊഴിലാളി പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കാനൊക്കെ അവസരം കിട്ടിയത്? ഞാൻ ചെറുപ്പം മുതൽ തന്നെ പിന്നെ ഈ അടയ്ക്ക കച്ചവടം, എന്റെ ഉപ്പാക്ക് ജോലി, പിന്നെ കൃഷി ഉണ്ടായിരുന്നു. ഉപ്പാക്ക് അസുഖമായി, അങ്ങനെ വന്നപ്പോൾ ഞങ്ങളുടെ കച്ചവടം പൊളിഞ്ഞു. പിന്നെ കിട്ടിയ അടയ്ക്കയും നാളികൽ മാത്രമേ ഉള്ളൂ. ഒരു കാലഘട്ടങ്ങളിൽ വിഷമം, കുടുംബത്തിനകത്ത് വലിയ വിഷമമുണ്ട്. അന്ന് ഞങ്ങൾ ഈ പച്ച തേങ്ങ ഞാനും എന്റെ ഉമ്മയുടെ അനിയത്തിയും കൂടി അങ്ങാടി കൊണ്ട് വിറ്റിട്ട് അരിയും മീനും സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അന്നത്തേക്ക് വേണ്ടിയിട്ട് ഞങ്ങളന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നു. കുറെ സ്ഥലമുണ്ട്, പക്ഷെ ഉപ്പാക്കാണെങ്കിൽ അസുഖം ഇഷ്ടംപോലെ പൈസ ചെലവാതിരിക്കേണ്ടെന്ന്. അങ്ങനെ വന്ന സന്ദർഭത്തിൽ എന്താ ഒരു മാർഗം, അങ്ങനെ മാർഗം എന്ന് നോക്കിയ സമയത്ത് പിന്നെ വീടി തറ പഠിക്കാൻ വേണ്ടി ഒരു വീടിക്കട ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചു നേരം എന്റെ അളിയന്മാർ രണ്ടുപേര് അവർക്ക് വീടി കമ്പനിയുണ്ട്, വീടി തറ അറേഞ്ച് ചെയ്യാം, അവരെ കൂടെ പോയിരുന്ന് കുറച്ചു കാലം വീടി തറ പഠിച്ചു. അങ്ങനെ പഠിക്കുന്ന സമയത്ത് ഈ എനിക്ക് പഠിക്കാനൊന്നും കൂടുതൽ, ഞാൻ ഒരു പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമേ എനിക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അത് ഇങ്ങനെ പഠിക്കുന്ന കാര്യത്തിൽ മടിയും, പിന്നെ വീട്ടിലെ ചുറ്റുപാടൊക്കെ വെച്ചുകൊണ്ടാണ്. ഏറ്റവും വീട്ടിൽ എന്റെ ഒരു പെങ്ങളുണ്ട് മൂത്തത്, അതിന് ശേഷം ഞാനാണ്, പിന്നെ ഒരു അയ്യനുണ്ട്, പിന്നെ രണ്ട് പെങ്ങന്മാരുണ്ട്. എന്റെ ഉമ്മാക്കും ഒരു പ്രസവത്തോടുകൂടി അസുഖമായി. എന്റെ അമ്മാവന്മാർ ഗൾഫ് സിലോണിലും കോയമ്പത്തൂരും ഒക്കെ ആയിരുന്നു, അവരെ സഹായം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇനി ഞാൻ ഒരു ഗൾഫിലേക്ക് പോകണം എന്നുള്ള കാര്യമൊക്കെ ഇപ്പം ആരായ്മളെ കൊണ്ടുപോകാൻ എനിക്കൊന്നും അറിയില്ല. ഞാൻ അന്ന് തൃശ്ശൂര് പോലും വരാത്തൊരാളേന്ന്, കുന്നമ്പളം വിട്ടിട്ട് ഞാൻ വേറെ സ്ഥലത്തേക്ക് പോയിട്ടൊന്നുമില്ല. അങ്ങനെ വരുമ്പോഴാണ് എന്റെ വാപ്പട അനിയൻ പോലീസുകാരനാണ്, പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന്റെ ഒരു മകളുടെ കല്യാണത്തിന് എന്റെ വാപ്പട ജ്യേഷ്ഠന്റെ മകൻ കളമശ്ശേരി പ്രീമട്ടേഴ്സിന് ജോലി ഉണ്ടായി. അദ്ദേഹം അവിടെ വന്നപ്പോൾ എന്റെ ഉപ്പ പറയാണ്, ഇവനെ എന്തെങ്കിലും കൊണ്ടുപോയിട്ട് ഒന്ന് രക്ഷപ്പെടുത്തണം, എന്തിനു ചെയ്യണം. അങ്ങനെ ഒരു ദിവസം അപ്പം ഞങ്ങളുടെ വീട്ടിലേക്ക് കാളെക്കൊണ്ട് തേവണ പരിപാടിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞൊരു ഇടവ മാസം 14-ാം തീയതി ഇവിടുന്നൊരു വിളിക്ക, എന്നോട് ഇവിടെ വരാൻ പറ്റും. അങ്ങനെ എന്റെ മൂത്താപ്പാടൊപ്പം ഞാൻ കളമശ്ശേരിയിൽ ഉള്ള ചെറുപ്പത്തിൽ ഇവിടെ വരിക. അങ്ങനെ ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും കളമശ്ശേരി എന്താന്ന് പോലും എനിക്കറിയില്ല. ബസ്സിനകത്ത് കയറി ഞങ്ങളിവിടെ വന്നു. വന്നന്ന് കളമശ്ശേരിയിലെ പള്ളിയിലാങ്കരയാണ് താമസിക്കുന്നത്. അവിടെ ഒരു വീടിനകത്ത് ജ്യേഷ്ഠനൊക്കെ അവിടെ താമസിക്കുന്നു. അവിടെ കൊണ്ടുപോയി, നടന്നിട്ടാ വരുന്നത്, എച്ച് എം ഡി ആയിട്ടിൽ ഇറങ്ങി. ഇപ്പൊ തോഷിപ്പ കമ്പനി ഒന്നുമില്ല, അതിലിങ്ങനെ വലിയ കാട് പിടിച്ചതല്ല, നടന്നിങ്ങനെ പോയി ഈ വീട്ടിൽ പള്ളിയിലാങ്കര താമസിച്ചു. അങ്ങനെ താമസിച്ചിട്ട് ഒരു 3 ദിവസം കഴിഞ്ഞപ്പോ എന്നെ മുഹമ്മദ് ഖാൻ എന്ന് പറഞ്ഞ ആളുണ്ടായി, അവിടെ എന്റെ ജ്യേഷ്ഠന്റെ കൂട്ടുകാരനാണ്, അദ്ദേഹത്തോട് പറഞ്ഞ് കമ്പനിക്കകത്ത് എന്നെ ജോലി കയറ്റ. 3.5 രൂപയാണ് അന്ന് ജോലി കയറുമ്പോൾ ഒരു ദിവസത്തെ ശമ്പളം, ഒരു മാസം 105 രൂപ കിട്ടുക. നല്ല പണിയാണ്, റിസീവിംഗ് ഡിപ്പാർട്ട്മെന്റാണ് വർക്ക് ചെയ്യുന്നത്, കാർബനും റബ്ബറും ഇതൊക്കെ നല്ല പണിയെടുക്കണം. ഇങ്ങനെ ഞാൻ അവിടെ പോയി ആ പണി കയറി. അപ്പോൾ എന്റെ മനസ്സിനകത്തുള്ള ഒരു കാഴ്ചപ്പാട്, എല്ലാവരും ഗൾഫിൽ പോകും, അതായിരിക്കും ഏറ്റവും നല്ലത്, എനിക്ക് പോകാൻ പറ്റൂല്ലേ. എന്നാൽ ഒരു സന്ദർഭം വരുമ്പോൾ, അന്നത്തെ കാലത്ത് ഒരു കുറച്ച് കാലത്തേക്കുള്ള ചിന്ത, ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ കിട്ടുമ്പോൾ, വല്ല കുടുംബക്കാർ തരുമ്പോൾ അത് സന്തോഷമായി തോന്നിയിട്ടുണ്ട്. മലേഷ്യയിൽ നിന്നൊക്കെ വരുമ്പോൾ തരുമ്പോൾ അപ്പോൾ അത് നമുക്കും പോകണമെന്ന് തോന്നി. അങ്ങനെ അവിടെ വന്ന് ഞാൻ ഈ കമ്പനി ജോലി കയറുക. 3.5 രൂപ ശമ്പളം ഒരു ദിവസം കിട്ടും, 105 രൂപ ശമ്പളം കിട്ടും. അവിടെ നല്ല കഠിനം. പക്ഷെ ഒരു കാര്യം കൂടി എനിക്ക് കൂട്ടത്തിൽ പറയേണ്ടത്, ഞാൻ ചെറുപ്പത്തിൽ തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അന്ന് എനിക്ക് ഞാൻ അവിടെ വരുന്ന കാലത്ത് കെ എം ജോർജ് ആണ് ട്രാൻസ്പോർട്ട് മന്ത്രിയായി, അതായത് 67 സൗ EMSന്റെ മന്ത്രിസഭ പോയി. പിന്നെ അന്ന് ബിച്ചുവ സിഗരറ്റിന്റെ കൂടലൊക്കെ ആളെടുത്തു എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപം നടക്കുന്ന കാലമാണ്. ബിച്ചുവ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. EMSഉം ബിച്ചുവയൊക്കെ പറഞ്ഞ AKG എന്നൊക്കെ പറഞ്ഞ അങ്ങ് ഏറ്റവും ബഹുമാനിക്കേണ്ട നേതാക്കളാണ്, വലിയ നാടിന് ഗുണം ചെയ്ത ആൾക്കാരാണ്. അപ്പൊ ആ കാര്യത്തില് അവരൊക്കെ പറഞ്ഞുകൊടുന്നെന്ന് പറഞ്ഞിട്ടാണ് കെ എം ജോർജിന്റെ പിന്നെ അന്ന് മന്ത്രിയായപ്പോൾ സമരം നടക്കുന്നത്. ആ സമരകാലത്ത് ഞാൻ വരുന്നത്. അപ്പൊ ആ കാലത്ത് ഇങ്ങനെ ഈ ജാതി മറ്റൊക്കെ പോകുമ്പോൾ വളരെ നല്ല മുദ്രാവാക്യം വിളിക്കാൻ എനിക്ക് എന്റെ ഒരു മനസ്സിനൊരു സന്തോഷം, ഒരു ശരീരത്തിനൊരു എന്താ പറയാ ഒരു കോരിത്തരിപ്പ്, ഒരു ആവേശം എനിക്കുണ്ടാവും. അപ്പൊ ഈ പാർട്ടി പാവങ്ങളുടെ പാർട്ടിയാണ്, സാധാരണക്കാരന്റെ നന്മയ്ക്ക് വേണ്ടി പറ്റുന്ന പാർട്ടിയാണ്, ഇങ്ങനത്തെ ഒരു പാർട്ടിക്ക് മാത്രമേ എന്തെങ്കിലും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ എന്നൊരു ചിന്ത വളരെ ചെറുപ്പത്തിൽ ഈ വിശ്വാസിയായിട്ടുണ്ട്. നിസ്കാരം നോമ്പ് ആ ചെറുപ്പകാലം തുടങ്ങുന്നത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നി. അങ്ങനെ തോന്നിയിട്ടാണ് ഞാൻ ഈ കമ്പനിയിൽ നല്ല കഷ്ടപ്പെട്ട് ജോലിയെടുത്ത്.